നമസ്കാരം. സൺഡേ സിറ്റി സെൽമയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ പക്കോട. ഇതിലേക്കുള്ള ചേരുവകൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ക്ലീൻ ചെയ്ത ബോൺലെസ് ചിക്കൻ മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തത് 1 കിലോഗ്രാം. എല്ലോട് കൂടിയ ചിക്കനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇഞ്ചി ചതച്ചത് 1 ടേബിൾ സ്പൂൺ. വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ. കാശ്മീരി മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ. മുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. മല്ലിപ്പൊടി 1 ടീസ്പൂൺ. ഗരം മസാല 1 ടീസ്പൂൺ. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ. മസാലപ്പൊടികളെല്ലാം നിങ്ങളുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപ്പ് ആവശ്യത്തിന്. നാരങ്ങാനീര് 2 ടേബിൾ സ്പൂൺ. കോൺഫ്ലവർ 1/4 കപ്പ്. റൈസ് ഫ്ലവർ 1.5 ടേബിൾ സ്പൂൺ. മുട്ട 1 മല്ലിയില വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത് 1/4 കപ്പ്. കറിവേപ്പില വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത് 2 തണ്ട്. എണ്ണ ആവശ്യത്തിന്. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇതിനു വേണ്ടി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, നാരങ്ങാനീര്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില, കറിവേപ്പില എന്നിവയിട്ട് മിക്സ് ചെയ്യുക. ചിക്കനിൽ പൊടികളെല്ലാം ഇപ്പോൾ നന്നായിട്ട് കോട്ടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കോൺഫ്ലവർ, റൈസ് ഫ്ലവർ എന്നിവയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും എടുത്തു വച്ചിരിക്കുന്ന എണ്ണയിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ എണ്ണയും ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ ചിക്കനിൽ ഇതെല്ലാം ശരിക്കും കോട്ടായിട്ടുണ്ട്. ഇത് അറ്റ്ലീസ്റ്റ് 1/2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ഞാനിത് ഓൾമോസ്റ്റ് 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്തതാണ്. ഇനി നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇതിനു വേണ്ടി ഒരു ഫ്രൈങ് പാനിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഈ എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഇതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകളിട്ട് മീഡിയം ഫ്ലെയിമിൽ വച്ച് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കുക.
ഇടയ്ക്കിടയ്ക്ക് ഈ ചിക്കൻ പീസുകൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ചിക്കൻ പീസുകൾ നല്ല ഗോൾഡൻ കളർ ആകുമ്പോൾ പേപ്പർ ടവൽ ഇട്ട പാത്രത്തിലോട്ട് കോരി മാറ്റി വയ്ക്കുക. ഇതുപോലെ ബാക്കിയുള്ള ചിക്കനും വറുത്ത് കോരുക. നമ്മുടെ അടിപൊളി ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വളരെ സ്വാദിഷ്ടമായ ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.